സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവേൻ. രക്ഷയുടെ പടത്തുപ്പിയണയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ ധരിക്കുകയും ചെയ്യുവേൻ. ആത്മാവിൻ്റെ ശത്രുക്കളെ വെട്ടി നീക്കാനുള്ള വാളാണ് ദൈവവചനമെങ്കിൽ നമ്മുടെ ജപമാലയിലെ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ എന്നത് ഗബ്രിയേൽ മാലാഖയിലൂടെ അറിയിക്കപ്പെട്ട ദൈവവചനം തന്നെ. നമ്മുടെ കയ്യിലുള്ള ജപമാലയുടെ ആകൃതിയൊന്ന് ശ്രദ്ധിച്ചാൽ ദാവീദ് ഗോലിയാത്തിനെ നേരിടാൻ ഉപയോഗിച്ച കവിണയുടെ ആകൃതിയല്ലേ അതിന്. ജപമാല ഒരു വജ്രായുധമാണ്. ജപമാല നെഞ്ചോട് ചേർത്ത് വെച്ച് നാം ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും സാത്താൻ കോട്ടകളെ തകർക്കുന്ന ബുള്ളറ്റുകളാണ്. അർത്ഥമറിഞ്ഞ് മനസ്സറിഞ്ഞ് നാം ഈ പ്രാർത്ഥന ചൊല്ലിയാൽ തിന്മയുടെ ശക്തികൾ നമ്മെ വിട്ടുപോകും, ദൈവിക ശക്തി നമ്മെ സംരക്ഷിക്കും, പരിശുദ്ധ അമ്മയുടെ വാത്സല്യവും കരുതലും നമുക്ക് തുണയായിരിക്കും. ഒരിക്കൽ വിശുദ്ധ ജർത്രൂത് ഈശോയെ ഒരു ദർശനത്തിൽ കണ്ടു. സ്വർണ്ണ നാണയങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന ഈശോയെയാണ് അവൾ കണ്ടത്. ഈശോയെ, നീ എന്താണ് ചെയ്യുന്നത് എന്ന് അവൾ ചോദിച്ചപ്പോൾ ഈശോയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: നീ ചൊല്ലിയ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഞാൻ എണ്ണുകയാണ്. സ്വർഗത്തിലേക്കുള്ള നിന്റെ യാത്രയിൽ യാത്രാകൂലിയായി നിനക്ക് കൊടുക്കാനുള്ള പണമാണിത്. അതേ പ്രിയപ്പെട്ടവരെ, നാം ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയെയും സ്വർഗം വിലമതിക്കുന്നു. പരിശുദ്ധ മറിയത്തോടൊപ്പം ക്രിസ്തുവിനെ ധ്യാനിക്കലാണ് ജപമാലയെന്ന ജോൺ പോൾ പാപ്പായുടെ വാക്കുകളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് ഈശോയിലേക്ക് യാത്ര തുടരാം. സന്തോഷവും ദുഃഖവും മഹിമയും പ്രകാശവും മാറി മാറി വരുന്ന നമ്മുടെ ജീവിതങ്ങളെ ജപമണിമാലകളാൽ ബന്ധിതമാക്കാം. ജപമാല നമ്മുടെ ജീവിത മന്ത്രമാകട്ടെ. ജപമാലയിലൂടെ പരിശുദ്ധ അമ്മയുടെ വാത്സല്യവും കരുതലും സ്നേഹവും നമുക്ക് അനുഭവിക്കാം. ഏവർക്കും അനുഗ്രഹീതമായ ഒരു ഒക്ടോബർ മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.